നമസ്കാരം. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ പരിഹസിച്ച് BJP വക്താവ് സന്ദീപ് വചസ്പതി. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ സംസ്ഥാന സർക്കാരിന്റേതാണെന്ന അവകാശവാദവുമായി സംസ്ഥാനത്തുടനീളം ഫ്ളക്സുകൾ വയ്ക്കുന്നതിനെതിരെയാണ് സന്ദീപ് വചസ്പതി പരിഹസിച്ചിരിക്കുന്നത്. ഫേസ്ബുക്കിലൂടെയായിരുന്നു സന്ദീപ് വചസ്പതിയുടെ പരിഹാസം. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിഫ്ലക്സ് എന്നായിരുന്നു സന്ദീപ് വചസ്പതി ഫേസ്ബുക്കിൽ കുറിച്ചത്. നിരവധി പേരാണ് ഇതിനെ പ്രതികൂലിച്ചും അനുകൂലിച്ചും കൊണ്ട് ഇപ്പോൾ രംഗത്തെത്തുന്നത്. ഫ്ളക്സടി ഒരു വകുപ്പായിട്ട് പ്രഖ്യാപിക്കണമെന്നാണ് അതിലൊരു കമന്റ്. നമ്മുടെ നികുതി പണത്തിൽ നിന്നാണല്ലോ ഇത്തരം ശവങ്ങളെ തീറ്റിപ്പോറ്റുന്നത് എന്ന് ആലോചിക്കുമ്പോഴാണ് സങ്കടമെന്നാണ് മറ്റൊരു കമന്റ്. ഇങ്ങനെ പോയാൽ കേരളം മൊത്തം മരുമോന്റെ ഫ്ളക്സ് ആയിരിക്കുമെന്നും കമന്റിലുണ്ട്. അല്ലെങ്കിലും മരുമോനെ പറഞ്ഞിട്ട് എന്തിനാ, അമ്മായി അച്ഛനും കേന്ദ്ര സർക്കാരിന്റെ വികസനങ്ങളിൽ തങ്ങളുടേതെന്ന് പറയാൻ ഒരു എളുപ്പം കാണിക്കാറില്ല. കേന്ദ്രത്തിന്റെ ഡിജിറ്റൽ കേരള പദ്ധതിയെ കമ്മികളുടെ ഡിജി പദ്ധതിയാക്കാൻ സരസുവിനെ കൂട്ടുപിടിച്ചത് കഴിഞ്ഞ ദിവസമായിരുന്നു. അപ്പോൾ മരുമകനെ മാത്രം പറഞ്ഞിട്ട് എന്തായാലും കാര്യമില്ല. ദേശീയപാതാ വികസനത്തിന് സ്ഥലം ഏറ്റെടുക്കുന്നതിന് കേന്ദ്ര സർക്കാരാണ് ഫണ്ട് അനുവദിക്കുന്നത്. എന്നാൽ റിയാസ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ചിത്രത്തിൽ അത് കേരള സർക്കാരിന്റെ നേട്ടമായാണ് അവതരിപ്പിച്ചത്. മന്ത്രി ഫ്ലെക്സ് ബോർഡുകൾ വച്ച് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളെ തന്റെ പദ്ധതിയായാണ് അവതരിപ്പിക്കുന്നത്. ഇതിനെതിരെ നിരവധി പേർ രംഗത്ത് വന്നിരുന്നു. സമൂഹ മാധ്യമങ്ങളിലടക്കം റിയാസിനെതിരെ ട്രോളുകൾ ഇപ്പോൾ നിറയുകയാണ്. മന്ത്രി സത്യം മറച്ചുവെക്കുകയാണെന്നും പദ്ധതിയുടെ അവകാശം നേടാൻ ശ്രമിക്കുകയാണെന്നും വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസിനെ വിമർശിച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ K.സുരേന്ദ്രനും രംഗത്ത് വന്നിരുന്നു. റിയാസിന് എട്ടുകാലി മമ്മൂനിന്റെ സ്വഭാവമെന്നാണ് സുരേന്ദ്രൻ വിശേഷിപ്പിച്ചത്. സംസ്ഥാന സർക്കാരിന് ഇതിൽ എന്താണ് അവകാശപ്പെടാനുള്ളതെന്നും അദ്ദേഹം തുറന്നടിച്ചിരുന്നു. ദേശീയപാതാ വികസനത്തിനായി ഭൂമി ഏറ്റെടുക്കാൻ എല്ലാ സംസ്ഥാനങ്ങളും ചെലവ് വഹിക്കുന്നുണ്ട്. എന്നാൽ കേരളം അന്നും ഇന്നും ഒന്നും ചെയ്യില്ലെന്നും സ്വന്തം ഫോട്ടോ വെച്ച് ഫ്ളക്സ് അടിക്കുന്ന ചെലവ് മാത്രമേ റിയാസിന് വരുന്നുള്ളൂ എന്നും K.സുരേന്ദ്രൻ പരിഹസിച്ചിരുന്നു. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്, പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ. ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.